ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഞാൻ ഇന്നൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചിക്കനോട് നമുക്ക് എങ്ങനെയൊരു ചമ്മന്തി ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ: ഒരു 200 ഗ്രാം ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി കൈ വെച്ചിട്ട് കുഴച്ച് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇപ്പോൾ ഇത് 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു ഫ്രൈ പാൻ വെച്ചിട്ട് അതിലോട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് നമ്മൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ്റെ ഒരു വശം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ചിക്കനെല്ലാം നന്നായി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചിക്കന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. മിക്സിയിലൊന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് ഞാൻ നന്നായി ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതിലോട്ട് അടുത്തത് ആഡ് ചെയ്യാനുള്ളത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 4-5 വറ്റൽമുളക്, ഒരു ചെറിയ കഷ്ണം പുളി, കുറച്ച് കറിവേപ്പില, 3 പച്ചമുളക്, ഒരു 10-12 ചെറിയുള്ളിയും ചേർക്കാം. ഇനി നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കാം. എന്നിട്ട് അതിലോട്ട് നമ്മൾ വറ്റൽമുളകൊന്ന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലോട്ട് ഇതെല്ലാം കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതെല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ഒരു 2 ടീസ്പൂണോളം വിനീഗർ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വറവിടണം. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെക്കുക. ഇനി അതിലോട്ട് 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ അതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതെല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് ആ വെളിച്ചെണ്ണ എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ചതവും ഒക്കെ ഒന്ന് അതിലോട്ട് പിടിക്കുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു സേവിങ് ബൗളിലോട്ട് ഇത് മാറ്റാം. അപ്പോൾ ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ നല്ല അടിപൊളി റെസിപ്പിയാണ്. ചപ്പാത്തിൻ്റെ കൂടെ, ദോശയുടെ കൂടെ, ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കഴിക്കാം. നല്ലൊരു കോമ്പിനേഷനാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.